നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യായം 15 നമ്മൾ നോക്കുന്നത്. പരാഭക്തി അഭ്യസിച്ചിട്ട് ത്രിഗുണാതീതനായി തീരാം എന്ന് പറഞ്ഞിട്ടാണ് 14 അധ്യായം അവസാനിച്ചത്. ഇനി ഒരു അരയാൽ വൃക്ഷത്തിനെ പ്രപഞ്ചമായിട്ട് കണ്ട ശേഷം അത് പുരുഷോത്തമനെ കുറിച്ച് പറയാണ്. ഓരോരുത്തരിലെയും ഞാൻ എന്നുള്ളതാണ് ആ ഉത്തമ പുരുഷൻ, അല്ലെ? ആ ബോധം, ഞാൻ എന്നുള്ള ആ ബോധം ഉണ്ടല്ലോ, അത് തന്നെ ആത്മാവ്, ആ ഭഗവാനായിരിക്കുന്ന, ഭഗവത് അംശമായിരിക്കുന്ന. അപ്പൊ ഓരോന്നിലെയും ഞാൻ എന്നുള്ളത് ഉത്തമ പുരുഷൻ, പുരുഷോത്തമൻ, അതായത് പരമാത്മാവ്, ജീവാത്മസ്വരൂപം, അതിന്റെ ഒരു അംശം തന്നെ. ഇപ്പൊ പ്രപഞ്ചത്തിനെ ഒരു പടർന്ന് പന്തലിച്ച ഒരു അരയാലായിട്ട് ചിത്രീകരിച്ച് പറയാണ് ഈ പുരുഷോത്തമ യോഗം എന്നുള്ള അധ്യായത്തിലൂടെ ഭഗവാൻ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്ലോകം 1 ആരാ വായിക്കണേ? ശ്ലോകം 1 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ശ്രീ ഭഗവാൻ ഉവാച ഊർധമൂലം അധശാഖമശ്വതം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. ഭഗവാൻ എന്താ വലിയ വലിയ സ്ട്രോങ് ആയ കാര്യങ്ങളൊക്കെയാ പറഞ്ഞു തരണത്, അല്ലെ? പറയാണ്, വേരുകൾ മേൽപോട്ടായിട്ട് ശാഖകളൊക്കെ കീഴ്പോട്ടായിട്ട് ഒരു അശ്വത്ഥ വൃക്ഷം ഉണ്ട് അത്രേ, ഒരു അരയാൽ വൃക്ഷം. അങ്ങനെ ഒരു വൃക്ഷം നമ്മൾ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, അല്ലെ? ചിലപ്പോ വെള്ളത്തിൽ ഇങ്ങനെ നിഴല് കാണാൻ പറ്റും, അല്ലെ? ഒരു മരങ്ങള് തലകീഴായിട്ടൊക്കെ. അതല്ലാതെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ പറയണേ, അങ്ങനെ ഉണ്ട് ഒരു വൃക്ഷം എന്നാ പറയണേ. അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണത്രേ. ഈ വൃക്ഷം എന്താണ് എന്ന് അറിയണം നമ്മള്, ഓരോ വ്യക്തിയും അറിയണം. അങ്ങനെ അറിയുന്ന ആളാണ് വേദജ്ഞൻ എന്നാ പറയണേ. ഒരു അരയാല്, ശരിയായിട്ടുള്ള അരയാല്, അത് ആധ്യാത്മിക ലോകമാണ് എന്തുണ്ടെങ്കില് തല തിരിച്ച് അല്ലെങ്കിൽ നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാല് അതാണ് ഈ ഭൗതിക ലോകം, പ്രപഞ്ചം. മുകളില് വേര്, താഴേക്ക് ശാഖകള്, ഒരിക്കലും നശിക്കാത്തതാണത്രേ. പ്രപഞ്ചത്തിനെ സത്യദർശികള് കാണുന്നതാണ് ഈ അരയാലായിട്ട്. അതാണ് അരയാലായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അറിയേണ്ടത് അറിഞ്ഞവൻ ഈ വൃക്ഷത്തെ അറിയുന്നവനാണ്. എന്താണോ നമ്മൾ അറിയേണ്ടത് അത് അറിയാം. അങ്ങനെയുള്ള വേദജ്ഞൻ, ഈ വൃക്ഷത്തിനെ ശരിയായി അറിയുന്നവൻ എന്ന്. ഇപ്പൊ ഈ കാണുന്ന ജീവജാലങ്ങൾക്ക് ഉപരിയായ ഒരു ശക്തി ഉണ്ട്, പരമാത്മാവ് എന്ന ആ വേര്. നമ്മൾ ഈ ലൗകികതയോട് എത്ര അറ്റാച്ച്ഡ് ആണോ അത്രയും ഈ താഴോട്ട് നമ്മൾ പോകും എന്നാണ് പറയണേ. ഇലകളൊക്കെ താഴോട്ടാണ്, അല്ലെ?
ഇപ്പൊ വേദങ്ങള് അരയാലിന്റെ ഇലകളാണ്. പുണ്യപാപങ്ങളും അവയ്ക്ക് ആസ്പദമായിട്ടുള്ള കർമ്മങ്ങളും കർമ്മഫലങ്ങളും ആയിട്ടുള്ള ഈ വൃക്ഷത്തിന്റെ ഇലകള് ഇതിങ്ങനെ കിളിർത്തും കൊഴിഞ്ഞും ഒക്കെ വരും അല്ലെ. അപ്പൊ കർമ്മകാണ്ഡത്തിനെ മാത്രം ആശ്രയിച്ചാല് ഈ പരമാത്മാവാകുന്ന വേരിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. അപ്പോ ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടന്നാല് നമുക്ക് ഇതിന്ന് മോചനം ഉണ്ടാവില്ല. അപ്പൊ ഈ വൃക്ഷത്തിനെ അറിയാൻ, ഈ വൃക്ഷത്തിന്റെ വേര്, ഇതിന്റെ തുടക്കം, അതൊക്കെ അറിയാൻ ശ്രമിക്കുന്ന ഒരാൾക്കാണ് മോചനം ഉണ്ടാവുള്ളൂ ഈ ഭവസാഗരത്തിൽ നിന്ന്. നാം എത്രയ്ക്ക് ഭൗതിക ആസക്തി വെക്കോ അത്രയ്ക്ക് ഈ ഇലകൾ ഇങ്ങനെ കിളിർത്തോണ്ടിരിക്കും. ഭൗതിക ആസക്തി ആണ് ഇലകൾക്കൊക്കെ പോഷണാവുന്നത്. അപ്പോ വളർച്ച ശമിക്കില്ല ഈ ഈ വൃക്ഷത്തിന്റെ ഒരിക്കലും. അവ്യയമാണ് ഈ വൃക്ഷം. ജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി ഉയരണം, എന്നാൽ മാത്രാണ് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാവുള്ളൂ എന്നാണ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് വിട്ടുപോവാൻ പല പല വഴികള് ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നു അല്ലെ. ഭക്തിയോഗത്തിലൂടെ ഒക്കെ എന്താണ് ബുദ്ധിയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, കർമ്മഫലത്യാഗം, ജ്ഞാനാർജനം, അങ്ങനെ വിവിധ വഴികള് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു വഴി, പല ആളുകള് വ്യത്യസ്തരാണ് അല്ലെ, സാഹചര്യം വ്യത്യസ്തമാണ് ഓരോരുത്തരുടെയും. അതുകൊണ്ടാണ് പല മാർഗങ്ങൾ പറഞ്ഞു തന്നത് ഭഗവാൻ. ഭഗവത് ഭക്തി സേവനാണ് അവയിലെല്ലാം വെച്ച് അത്യുത്തമമായത് എന്ന് നമ്മൾ 13-ാം അധ്യായത്തിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാവണം, ആധ്യാത്മികമായ ഭഗവത് സേവനത്തിൽ ആസക്തി ഉണ്ടാവണം. അതാണ് ഈ ഭക്തിയുത സേവനത്തിന്റെ അടിസ്ഥാന തത്വം തന്നെ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ശരീരമാകുന്ന വീടുണ്ടല്ലോ, അത് എപ്പോഴാ ഒഴിഞ്ഞു കൊടുക്കണ്ടേന്ന് അറിയില്ല. നമ്മള് ഇവിടെ റെന്റഡ് ഒരു വീട് കിട്ടിയിരിക്കുകയാണ്, വാടക വീടാണ് ഈ ശരീരം അല്ലെ. എപ്പോഴാ എവിക്ഷൻ നോട്ടീസ് വരികയെന്ന് അറിയില്ല. അപ്പോൾ തന്നെ നോട്ടീസ് കിട്ടിയാൽ അപ്പോഴും തന്നെ ഒഴിഞ്ഞു പോകണം അല്ലെ. അത് എപ്പോഴും വേണമെങ്കിലും വരാം. മാത്രല്ല ഇപ്പൊ നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ ഒരു റെന്റഡ് റൂം എടുത്താലും അങ്ങനെ തന്നെ അല്ലെ. അത് പെർമനന്റ് ആണ് എന്ന് നമ്മൾ കരുതിയിട്ട് അതിന്റെ ഫർണിച്ചറോ പെയിന്റോ ഒക്കെ മാറ്റാൻ തുനിയണ പോലെയാണ് ഇപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പെർമനന്റ് ആയിട്ടുള്ള ശാശ്വതമായിട്ടുള്ള സ്ഥലമല്ല നമ്മുടെ. ഇതൊരു താൽക്കാലിക സ്ഥലം മാത്രമാണ്. നമ്മൾ ഇവിടെ വാടകക്കാര് പോലെ കുറച്ചു നാള് ജീവിച്ച് ഒഴിഞ്ഞു കൊടുക്കേണ്ടതാ ഇവിടുന്ന്. അപ്പോ ശരിയായ വീട് പെർമനന്റ് ഇതാണെന്ന് കരുതിയിട്ട് അല്ലെ ബുദ്ധിയില്ലാത്തവരെ കഷ്ടപ്പെടുകയാണ്. അത് മൂർഖത, വിഡ്ഢിത്താണ് അല്ലെ. ഏതാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം അത് നമ്മൾ അറിയണം. ഈ ഭൗതികത അത് നമ്മുടെ സ്ഥിരമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു മാവിന്റെ നിഴല് കണ്ടിട്ട് വെള്ളത്തിൽ ചാടുക, വെള്ളത്തിൽ നിഴല് കാണുമ്പോ ആ വെള്ളത്തിൽ ചാടിയാൽ നമുക്ക് മാമ്പഴം പറിക്കാൻ പറ്റുമോ? അതുപോലെയാണ് ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒന്നും ലഭിക്കില്ല. ഭഗവാനോട് ചേർന്നാൽ മാത്രമാണ് നമുക്ക് അനശ്വരമായിട്ടുള്ള ആ ശാശ്വതമായിട്ടുള്ള ആ സുഖം, പരമാനന്ദം ലഭിക്കുള്ളൂ. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? ഈ അരയാൽ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഇവിടെ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വൃക്ഷത്തിനെ ഈ ഛായാവൃക്ഷാണ് ഇത്. ഈ വൃക്ഷത്തിനെ നമ്മള് ശരിയായിട്ട് അറിയണം. അങ്ങനെ അറിയുന്ന ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ, അറിവുള്ളവൻ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഈ കൽപ്പിത വൃക്ഷം ഒരു സാങ്കല്പികമാണ് അല്ലെ. കൽപ്പിത വൃക്ഷം വിസ്തൃതി പ്രാപിക്കുന്നത് എങ്ങനെയാണ്? അതാണ് ഇവിടെ 2-ാമത്തെ ശ്ലോകം പറയുന്നത്. അധശ്ചോർധ്വം പ്രസിദ്ധാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോത്തിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്തെ. ഈ വൃക്ഷത്തിന്റെ
ശാഖകള് എങ്ങനെയാ പരിപോഷിപ്പിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്താലാണ് പരിപോഷിപ്പിക്കപ്പെടുന്നത്. എന്നിട്ട് ഇത് ശാഖകൾ മേലോട്ടും താഴോട്ടും ഒക്കെ ഇങ്ങനെ പടർന്നു പടർന്നു പോയിരിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ചില്ലകളാണ് ഇതിന്റെ. ഈ വൃക്ഷത്തിനോ താഴേക്കും വേരുകൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ ആൽമരം കണ്ടിട്ടുണ്ട് അല്ലെ? കുറെ കിലോമീറ്ററുകളോളം പടർന്ന് പന്തലിച്ച് വളരുന്ന വൃക്ഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ നിന്ന് ഒരു റൂട്ട് താഴേക്ക് ഇറങ്ങി മണ്ണിൽ അത് ചുറ്റിപ്പിടിച്ചിട്ട് വീണ്ടും അതൊരു മരമായിട്ട് അങ്ങനെ അതിന് വിപുലമായിട്ട് അല്ലെ വ്യാപ്തമായിക്കൊണ്ടിരിക്കണ പടർന്ന് പടർന്ന് വളരുന്ന അതാ ഇവിടെ പറയുന്നത്. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അതായത് നമ്മൾ ഫലോദിഷ്ടായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുമല്ലേ? അങ്ങനെയാണ് ഈ വേരിന് ഈ വൃക്ഷത്തിന് പരിപോഷണം ലഭിച്ച് ഈ വൃക്ഷം ഒരിക്കലും നശിക്കാത്തതായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇപ്പൊ മധ്യഭാഗം ഇതിപ്പോ 14 ലോകങ്ങള് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതില് ആ ബ്രഹ്മലോകത്തിന്റെ അവിടുന്ന് സത്യലോകത്തിന്റെ അവിടെയാണ് ഇതിന്റെ വേര്. അവിടുന്ന് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഏറ്റവും താഴെയാണ് അതിന്റെ ഇലകൾ ഉള്ളത്. അപ്പൊ നമ്മള് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ മധ്യഭാഗം അല്ലെ നമ്മളുടെയൊക്കെ ഭൂമി ആയിട്ടുള്ളത്, അവിടെ മനുഷ്യലോകത്ത് സാത്വികതയുള്ളവര് കൂടുതലായി കഴിഞ്ഞാല് അവര് ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് എത്തും എന്നാണ്. അപ്പൊ അവര് ആ വേരിന്റെ അടുത്തേക്ക് എത്തും അല്ലെ? രജോ ഗുണികളോ ഈ മധ്യലോകത്തിൽ തന്നെ ഈ ഭൗതികതയിൽ തന്നെ ചുറ്റിത്തിരിയും. തമോ ഗുണികളോ താഴെയുള്ള ലോകങ്ങളിലേക്ക് പതിക്കുകയോ അതല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ കൃമികീടങ്ങളായിട്ടോ ഒക്കെ ആവും വീണ്ടും വീണ്ടും ജനിക്കുക. അപ്പൊ മനസ്സില് ആഗ്രഹങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന കർമ്മം അതിന്റെ ഫലം അനുഭവിക്കുന്നതോടെ അതിനോടുണ്ടാകുന്ന രാഗദ്വേഷം ഉണ്ടാവും അല്ലെ? നമുക്ക് എന്ത് കിട്ടിയാലും കുറച്ച് സമയത്തേക്കല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും വേറൊന്നിനു വേണ്ടി ആഗ്രഹം വരും. തൃപ്തി ഒരിക്കലും ഇല്ല. അപ്പോ ഓരോ കർമ്മം ഫലം ആഗ്രഹിച്ചിട്ട് ചെയ്യുമ്പോ ഫലം കിട്ടും ചെയ്യും. അങ്ങനെ ലഭിക്കുമ്പോ നമുക്ക് ചിലപ്പോ രാഗം ചിലപ്പോ ദ്വേഷം ഒക്കെ അനുഭവിക്കാം തോന്നും. ഇത് അന്ധകരണത്തിന്റെ വാസനയായിട്ട് പിന്നീട് മാറും. ഇതിനെയാണ് അവ്യക്ത തലം, അന്ധകരണത്തിന്റെ അവ്യക്ത തലം എന്ന് പറയാം. സൂക്ഷ്മ ശരീരത്തിലെ ഈ വാസനകൾ അങ്ങനെ കിടക്കും. ആ വാസനകളാണ് പിന്നെ അടുത്ത ജന്മത്തിന് കാരണമായിട്ട് തീരുന്നത്. ഈ പ്രപഞ്ച വൃക്ഷത്തിന്റെ പ്രധാന വേര് എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. അപ്രധാന വേരുകള് നാം കാമനകളോട് ചെയ്യുന്ന പ്രവർത്തികളാ. അങ്ങനെ ഒരു സാങ്കല്പിക ഒരു കൽപ്പിത വൃക്ഷം ആണ് ഇത്. അപ്പൊ സങ്കല്പിക്കാൻ കഴിയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കണം. ഹരേ കൃഷ്ണ. ഇപ്പൊ പ്രപഞ്ചമാകുന്ന അരയാലിന്റെ പൂർണ്ണ രൂപം താഴെയുള്ളവർക്ക് കാണാൻ സാധിക്കുമോ? അതിനെന്ത് ചെയ്യണം എന്നാണ് ഇവിടെ 3ഉം 4ഉം ശ്ലോകങ്ങളില്. ന രൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തതപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസൃതാ പുരാണി. എന്താ പറയണേ? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചുവരവില്ലയോ? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ വൃക്ഷം ഇതുപോലൊന്ന് നമ്മൾ ഈ ലോകത്തിൽ എവിടെയും കണ്ടിട്ടില്ല, കാണാനും പറ്റില്ല. ഇതിന്റെ ആരംഭോ അവസാനോ അടിസ്ഥാനോ ഒന്നും കണ്ടെത്താൻ ആർക്കും പറ്റില്ല. പക്ഷെ വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തിനെ എങ്ങനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിക്കാൻ പറ്റും. വിരക്തി എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഈ ഭൗതികതയോട് ആഗ്രഹങ്ങളോട് ഒക്കെ വിട പറയാൻ സാധിക്കണം.
അപ്പോഴാണ് അങ്ങനെയുള്ള വിരക്തി വരണം. ഭഗവാനോട് മാത്രമായിട്ട് ആസക്തി ഉണ്ടാവണം. അങ്ങനെയുള്ള ആ വിരക്തിയാകുന്ന ആയുധത്താല്, ശസ്ത്രത്താല് അതിനെ ഛേദിച്ചു കളയാം ഈ വൃക്ഷത്തിനെ. എന്നിട്ടോ എവിടെ ചെന്നാ പിന്നെ തിരിച്ചു വരേണ്ടയോ ആ ദിവ്യപദം പോകാം. എന്നിട്ട് സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് അല്ലെ? ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഭൗതികതയോടുള്ള ആസക്തിയൊക്കെ വെടിഞ്ഞ് ഭഗവാനിലേക്ക് ആസക്തി വരണം. അങ്ങനെ ഭഗവത് സേവന നിരതരായിട്ട് ഈ ജീവിതകാലം നമ്മൾ കഴിച്ചു കൂട്ടണം. അങ്ങനെ നമ്മുടെ ഈ വൃക്ഷത്തിന് പരിപോഷണം പിന്നെ ലഭിക്കില്ല. അങ്ങനെ ഈ വൃക്ഷം ഛേദിക്കപ്പെടും. പിന്നീട് നമുക്ക് ദിവ്യപദം പോകാനുള്ള ആ മാർഗം തുറന്നു കിട്ടും. അങ്ങനെ എല്ലാത്തിൻ്റെയും ആദിമനായിട്ടുള്ള ആ ഭഗവാന്റെ മുമ്പില് സ്വയം സമർപ്പിതരാവാൻ നമുക്ക് സാധിക്കും എന്നാണ്. ഇപ്പൊ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശാഖകളും ഇലകളും മാത്രമേ കാണുള്ളൂ, വേര് കാണില്ല അല്ലെ? മേലെയുള്ള വേരുകള് അത് കാണാനേ പറ്റില്ല. അതുകൊണ്ട് ആരംഭം അറിയില്ല. വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ആണ് ഇതിനെ മുറിക്കേണ്ടത്. നിഷ്കാമ കർമ്മം ചെയ്യുമ്പോൾ ഈ താഴേക്കിറങ്ങിയ വേരുകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ പിന്നീട് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങും. നിഷ്കാമ കർമ്മം നമ്മൾ തുടർന്ന് പോരുമ്പോഴ് പുതിയ ഇലകൾ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോ മുകളിലേക്ക് സത്യലോകവും കടന്ന് അതിന്റെ മുകളിലേക്ക് കടന്നാൽ പിന്നെ തിരിച്ചു വരേണ്ട നമുക്ക് അല്ലേ? ശേഷം ഉത്തമ പുരുഷനെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് മനസ്സിൽ കരുതുക നമ്മള് അല്ലെ? എല്ലാം സങ്കല്പത്തിലൂടെ അല്ലെ സാധിക്കാൻ പറ്റുന്നത്. ഓ, കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്തോറും ഇത് വേര് പിടിച്ച് ഭൂമിയിൽ എങ്ങനെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുക. കർമ്മഫലമാകുന്ന വേരാണ് താഴേക്ക് വന്ന് ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നത്. ഇതിൽ മോചിപ്പിക്കാൻ എളുപ്പമല്ല. അപ്പൊ നമ്മൾ തന്നെയാണ് ഈ കൽപ്പിത വൃക്ഷത്തിന്റെ നിലനിൽപ്പിന് ആയ പ്രവർത്തികൾ ചെയ്യുന്നത്. അതൊക്കെ നമ്മളൊന്ന് മാറ്റിയെടുക്കണം. നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റേണ്ട സമയമായി അല്ലേ? ചെറുതായിട്ടെങ്കിലും ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം നമ്മള്. ഹരേ കൃഷ്ണ. അപ്പൊ നിസ്സംഗരായിട്ട് നിഷ്കാമ കർമ്മം ചെയ്യുക, അതാണ് നമ്മൾ വേണ്ടത്. ഒന്നിനോടും സംഘം വെക്കരുത് അല്ലേ? എൻ്റെ ഭാര്യ, ഭർത്താവ്, മക്കള്, അച്ഛൻ, അമ്മ എല്ലാവരെയും നമ്മുടെ ചുമതലകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ആരോടും ഒട്ടല് വേണ്ട, സംഘം വേണ്ട. അങ്ങനെ നിസ്സംഗരായിട്ട് നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവാന്റെ ഹിതത്തിനായിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. അത് മാത്രാണ് നമ്മൾക്കിത് ഈ വൃക്ഷത്തിനെ നശിപ്പിക്കാനുള്ള മാർഗം. അപ്പൊ വൈരാഗ്യം എന്ന വാള് എങ്ങനെ ഉണ്ടാക്കുക ഇനി? അതാണ് ഇവിടെ 5-ാമത്തെ ശ്ലോകം പറയുന്നത്. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. എന്താ ചെയ്യണ്ടേ? നമ്മൾക്ക് വലിയ അഭിമാനം, ഞാൻ വലിയ കേമനാന്നൊക്കെ അല്ലേ? അങ്ങനെയുള്ള മിഥ്യാഭിമാനം അല്ലെങ്കിൽ മായാമോഹം. ഇന്ന് എനിക്കിപ്പോ ഇത്രയും സ്വത്തുണ്ട്, നാളെ ഞാൻ ഇതിലും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ നമ്മൾ മായാമോഹമൊക്കെ വെക്കും അല്ലേ? പിന്നെ ദുസ്സംസർഗം, ദുർജനങ്ങളുമായിട്ട് സംഗമിക്കുക, അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മൾ മാറ്റണം. എന്നിട്ടോ ഭൗതിക തൃഷ്ണകളിലൊന്നും പെടാതെ ആ സനാതന തത്വത്തെ അറിയണം. എന്താണ് ആ പരമസത്യം? ഭഗവാൻ. ആ തത്വത്തെ അറിഞ്ഞിട്ട് സുഖദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചിതരാവണം. വിഭ്രാന്തരാകരുത്. എന്തു വന്നാലും ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ് വേണം നമുക്ക്. സംഭ്രാന്തി ഉണ്ടാവരുത് ഒരു അവസരങ്ങളിലും. അങ്ങനെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോ ഒരു വിരക്തനാവണം, വൈരാഗ്യം വരണം എന്നുണ്ടെങ്കിൽ എന്തു വേണം?
ഈ മായാമോഹങ്ങളൊന്നും പാടില്ല, അല്ലെ? ദുർജനങ്ങളുമായിട്ട് സഹവസിക്കുമ്പോഴാ നമുക്ക് ഈ ഭൗതികതയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് വരണത്. ഭക്തരുമായിട്ട് സഹവസിക്കാൻ ശ്രമിക്കണം, അല്ലെ? അങ്ങനെ വേണം നമ്മൾ ആരുമല്ല. തൃണാദപി സുനീജേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി എന്ന് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മള് ഒരു പുല്ലിനേക്കാൾ ചെറുതാണ് നമ്മൾ എന്ന് നമ്മൾ കരുതണം. വൃക്ഷത്തിനേക്കാൾ കൂടുതൽ സഹിക്കാൻ സാധിക്കണം. ഒരു വൃക്ഷം വെയിലും മഞ്ഞും മഴയും എല്ലാം കൊള്ളുന്നു. അങ്ങനെ കൊണ്ടിട്ടും അത് ഫലങ്ങള് മറ്റുള്ളവർക്ക് വേണ്ടി തരുന്നു, അല്ലെ? അങ്ങനെ ഒരു വൃക്ഷത്തിനെ പോലെ സഹനം ഉണ്ടാവണം. ഒരു പുല്ലിനേക്കാൾ ചെറിയവനാണ് താനെന്ന തോന്നല് വേണം, അല്ലെ? മാനമായാലും അപമാനം ആണ് ലഭിക്കുന്നതെങ്കിലും അതൊക്കെ സമചിത്തതയോടെ അംഗീകരിക്കണം. എപ്പോഴും എന്ത് വന്നാലും കീർത്തനീയ സദാഹരി, ഹരി കീർത്തനങ്ങള്, ഹരിനാമങ്ങൾ ചൊല്ലുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന് ഹിതകരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ വൃക്ഷത്തിനെ വേഗം ഛേദിച്ചു കളയാൻ സാധിക്കും. എന്നിട്ടോ ശാശ്വതമായിട്ടുള്ള പദം പ്രാപിക്കാനും സാധിക്കും. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോ നമ്മുടെ ഉള്ളിലെ ക്ഷേത്രജ്ഞനെ അറിയാൻ അമാനിത്വം അദംഭിത്വം എന്നൊക്കെയുള്ള ആ ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു, അല്ലെ? ക്ഷേത്രജ്ഞ വിഭാഗത്തില് ഇത് തന്നെയാ ഇവിടെ പറയുന്നത്. ഭഗവാനെ അറിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് ജീവാത്മാവായിട്ട് എന്റെയും ഉള്ളിലുള്ളത് എന്നുള്ള ഉറപ്പുണ്ടാവും. അപ്പൊ ഞാൻ എന്നുള്ള ബോധം ഇല്ലാണ്ടാവും. അപ്പോ എന്റെ ഈ ഇപ്പോഴത്തെ ഈ ദോഷത്തെ, എന്റെ അറിവില്ല അജ്ഞതയെ ഒക്കെ ജയിക്കണം. സംഘദോഷം ജയിക്കുക, കാമം ക്രോധം എന്ന ദോഷങ്ങളെയൊക്കെ കുറയ്ക്കുക. അങ്ങനെ വ്യക്തിത്വ ദോഷം മാറ്റിയിട്ട് ജീവനാണ് സത്യം, നിത്യം, ശരീരം നശിക്കുന്നതാണ്, അല്ലെ? ഈ നിത്യമായിട്ടും സത്യമായിട്ടുമുള്ള ഒന്നുണ്ട്, അതാണ് ഈ ജീവൻ, അല്ലെ? ഈ ശരീരം നിത്യമായതല്ല, അത് നശ്വരമാണ്. മനസ്സ് ഈ ശരീരത്തെ ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. വിനിവൃത്തം എന്നിവിടെ പറയുന്നത് അത് ഭൗതികതയിൽ നിന്ന് മനസ്സിനെ വിടുവിക്കുക എന്നാണ്. ഈ ഭൗതികതയിൽ നിന്ന് ഒക്കെ പിടിച്ചു ആമ തന്റെ അവയവങ്ങളെ പിൻവലിക്കുന്നത് പോലെ എന്ന് ഒരിടത്ത് ഭഗവാൻ 2-ാം അധ്യായത്തില് ഭഗവാൻ ഉദാഹരണം തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ നമ്മള് വിമുക്തരാവുക. വ്യക്തിത്വ ബോധത്തിൽ നിന്ന്, സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് മനസ്സിലാക്കുക, ഈശ്വരനോട് അടുക്കുമ്പോൾ എന്റേതാണ് എന്നൊന്നും ഉണ്ടാവില്ല. അപ്പോഴാണ് വൈരാഗ്യം വരിക. ഇവിടെയുള്ളത് ഒന്നും എന്റേതല്ല, അല്ലെ? എന്റെ എന്നൊക്കെയുള്ള മമത വരുമ്പോഴാണ് നമുക്ക് ഇതിന്നൊക്കെ വിടാൻ സാധിക്കാണ്ട് വരുന്നത്. എന്റേതായിട്ട് ഇവിടെ യാതൊന്നും ഇല്ല എന്ന് കണക്കാക്കുമ്പോൾ അതാണ് വൈരാഗ്യം വന്ന് കിട്ടും നമുക്ക്. അപ്പൊ ഞാൻ സമ്പാദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വസ്തുക്കളെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോഴാണ്, അല്ലെ, സന്തോഷ സന്താപങ്ങള് സുഖദുഃഖങ്ങള് ഒക്കെ നമുക്ക് ഉണ്ടായി വരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിച്ചാൽ തന്നെ ജ്ഞാനത്തിന് പൂർണ്ണത വരും. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാനും നമുക്ക് സാധിക്കും. അവ്യയമായ ആ സത്യവസ്തുവിനെ ഓർമ്മിപ്പിക്കുകയാണ് 6-ാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തഥാമ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഭഗവാൻ പറഞ്ഞു തരാണ്, മക്കളെ, എന്റെ സ്ഥലം ഉണ്ടല്ലോ, എന്റെ ധാമം, അതിങ്ങനെയൊക്കെയാണ്, നിങ്ങൾ വേഗം അവിടേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ആഗ്രഹം ജനിപ്പിക്കുകയാണ് നമുക്ക്. ആ പരമമായ എന്റെ ആവാസസ്ഥാനത്ത് എങ്ങനെയാണെന്നറിയോ? അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വേണ്ട വെളിച്ചത്തിന്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് അവിടെ. സ്വയം പ്രകാശമാനമായിട്ടുള്ള സ്ഥലമാണ് അത്. ഇവിടെയോ ഈ ഭൗതികത, ഇത് കുണ്ഠമാണ്, അത് വൈകുണ്ഠമാണ്. ഈ കുണ്ഠത്തിൽ എങ്ങനെയാ? ഇവിടെ തമസ് മാത്രാണ്, സൂര്യചന്ദ്രന്മാരില്ല, വൈദ്യുതി അഗ്നി ഇല്ല എന്നുണ്ടെങ്കില് ഇവിടെ ഒരിക്കലും വെളിച്ചം വരില്ലായിരുന്നു, അല്ലെ, ഈ ഭൗതികതയില്. എന്നാൽ എന്റെ പരമമായ ആവാസസ്ഥാനം അവിടെ എങ്ങനെയാ? അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഇല്ലാതെ തന്നെ
പൂർണ്ണ പ്രകാശമാനമായ സ്ഥലമാണ്. അവിടെ ചെന്നെത്തിയവരോ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല, തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ അവിടേക്ക് വരാൻ ശ്രമിക്കൂ മക്കളെ. ഇപ്പൊ സൂര്യന് പോലും പ്രകാശം നൽകുന്നത് ഭഗവാനാണ് അല്ലെ? ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവന ധാമത്തെ പറ്റി പറയാണ് ഭഗവാൻ. അവിടെ സൂര്യചന്ദ്രന്മാരൊന്നും ആവശ്യമില്ല. ആയിരം സുരഭി പശുക്കള്, ലക്ഷക്കണക്കിന് അല്ലെ, കൽപ്പവൃക്ഷങ്ങള്, എല്ലാം മണിമന്ദിരങ്ങൾ അനവധി. അങ്ങനെയുള്ള അവിടെ ആർക്കും പ്രായമാവില്ല അല്ലെ? എല്ലാവരും ഒരേപോലെ ഭഗവാനോട് ഒരുമിച്ച് നമുക്ക് ഭഗവാന്റെ ലോകത്തില് ജീവിക്കാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ ഇത് ദേവീധാമമാണ്. എന്നാ മുകളില് കൈലാസം ഉണ്ട്, പിന്നെ ഹരിധാമുണ്ട്, അതിലുപരി വൈകുണ്ഠം. ഏറ്റവും മുകളിലാണ് ഗോലോകം. പ്രകാശമയമാണത്. ബ്രഹ്മജ്യോതിസ് എവിടെന്നാ വരണത്? ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇരുട്ടാണ് അല്ലെ? ഈ ലോകം അത് കുണ്ഠമാണ് അല്ലെ? അപ്പോ ഭയം, ടെൻഷൻ ഒക്കെയാണ് ഇവിടെ. വൈകുണ്ഠത്തിലോ അഭയമാണ്, ഭയമുണ്ടാവില്ല ഒരിക്കലും അല്ലേ? അപ്പൊ ഭക്തിയുത സേവന കർമ്മത്തില് ആസക്തി ഉണ്ടാവണം. യഥാർത്ഥ വൃക്ഷത്തിന്റെ തെറ്റായ പ്രാതിനിധ്യമാകുന്ന ഈ ബന്ധനത്തിൽ നിന്ന് ഒഴിയാൻ 12ാമത്തെ അധ്യായത്തിൽ വിവരിച്ചു അല്ലെ? ഭക്തിയോഗം. ആ ഭക്തിയുത സേവനം ഗൗരവത്തോടെ സ്വീകരിക്കുക. അതാണ് നമുക്ക് മാർഗമുള്ളൂ. ഇപ്പൊ ഭൗതിക പ്രകൃതി എല്ലാ പ്രക്രിയകളെയും മലിനപ്പെടുത്തുന്നതാണ്. അത് 14ാം അധ്യായത്തിൽ പറഞ്ഞു തന്നു അല്ലെ? ത്രിഗുണങ്ങളാലെ നമ്മള് അതൊക്കെ വെടിയണം. ത്രിഗുണങ്ങളെ ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഭഗവാനിലേക്ക് ചേരാനുള്ള വഴികൾ ഭഗവാൻ പറഞ്ഞു തന്നു. അതൊക്കെ നമ്മൾ സ്വീകരിക്കണം. 7ാമത്തെ ശ്ലോകം. മാമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. നാം ആയിരിക്കുന്ന ഈ ജീവാത്മാവിന് അതല്ലെങ്കിൽ ബോധത്തിന് ഏറ്റക്കുറച്ചില് ഇല്ല. ഭഗവത് അംശമാണ് അല്ലെ? എങ്കിൽ പിന്നെ എങ്ങനെ വ്യക്തികൾ വ്യത്യസ്തരാവണോ? അതാണ് ഇവിടെ ചോദിക്കണത്. അപ്പോ എന്റെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതമാണ് അവര് നയിക്കണത്. അതുകൊണ്ട് മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങള്, പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ചിട്ട് അവര് കഠിന അധ്വാനം ചെയ്യാണ്. മനസ്സിന്റെ ശ്രദ്ധ ഈശ്വരനിലേക്കാണെങ്കില് നമുക്ക് മുക്തി കിട്ടും അല്ലെ? ജീവാത്മസ്വരൂപത്തില് മനസ്സിനെ ഉറപ്പിക്കാൻ സാധന അനുഷ്ഠിക്കുക തന്നെ വേണം. മനസ്സിന്റെ ശ്രദ്ധ പ്രകൃതിയിലേക്കായാല് എന്താണ്ട പലതും കണ്ട് ഭ്രമിക്കും. അങ്ങനെ സുഖദുഃഖങ്ങളിൽ പെട്ടിട്ട് അലയേണ്ടതായിട്ട് വരും. അപ്പൊ അതിനെന്ത് വേണം? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഈശ്വര കർമ്മത്തിലേക്ക്, ഈശ്വരനായിട്ടുള്ള ക്രിയകളിലേക്ക് വഴി മാറ്റി വിടാൻ നമുക്ക് സാധിക്കണം. മനസ്സ് എങ്ങനെ ഈശ്വരനിലേക്ക് ഉറപ്പിക്കണം എന്ന് നമ്മൾ സാധനകളിലൂടെ ഒക്കെ സാധിക്കും എന്ന് ഈ കഴിഞ്ഞ അധ്യായങ്ങളിലൂടെ ഒക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ? ഇപ്പൊ ജീവൻ ഗർഭാവസ്ഥയിലാണ്. മാംസ അസ്ഥി രൂപത്തിൽ എത്തുന്നതും ഈ ലോകത്തില് പലരുമായിട്ട് നിരന്തര സമ്പർക്കത്താല് ഈ സംസാര ക്ലേശത്തിന് കാരണമാകുന്നതും ശരീരം ഉപേക്ഷിക്കുമ്പോഴ് സഹജാതികൾ ഒരുമിച്ച് അടുത്ത ലോകത്തിലേക്ക് പോകുകയും ഇവരോടൊന്നിച്ച് തിരിച്ചു വരികയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? ഈ ചക്രം, ഈ ലൈഫ് സൈക്കിൾ ഇങ്ങനെയാ പോണത്. ജനിക്കുക, കുറെ നാള് ജീവിക്കുക, മരിക്കുക, വീണ്ടും ജനിക്കുക, അങ്ങനെ. ഇപ്പൊ നമ്മൾ ഏതാ പറഞ്ഞ? 7ാമത്തെ ശ്ലോകല്ലേ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പോ ഇതിലെന്താ പറയണേ? 7ാമത്തെ അധ്യായം മനസ്സിലായോ? 7ാമത്തെ ശ്ലോകം. അതായത് ഈ ഭഗവാന്റെ അംശങ്ങളാണ്. ഭഗവത് അംശമായിട്ടുള്ള നമ്മൾ ബദ്ധരാണ്. ഇവിടെ ഈ ഭൗതികതയില് ബദ്ധരായി കിടക്കുകയാണ്. നമ്മൾക്ക് ഇതിൽ നിന്നാണ് മോചനം കിട്ടേണ്ടത്. അതിന് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ഈശ്വരനിലേക്ക് വിടാൻ ശ്രമിക്കാതെ ഈ ഭൗതികതയിൽ തന്നെ കുരുക്കി ഇട്ടിരിക്കുക.
അതാണ് നമ്മൾക്ക് ദോഷായിട്ട് വരുന്നത്. അപ്പൊ എത്ര കാലം ഇരിക്കൂമിനി എന്നും സത്യമോ നമുക്കേതൂ ഒന്നില്ലല്ലോ. എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ എന്നാണ്. ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ ആനന്ദം പൂണ്ട് ബ്രഹ്മത്തിൽ ചേരുവാൻ എന്ന് പൂന്താനം എത്ര അർത്ഥവത്തായിട്ടാണ് അല്ലേ എഴുതി വെച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് അത് മാത്രമേ ഒരു മോചന മാർഗമുള്ളൂ. ഇനി 8ാമത്തെ ശ്ലോകം. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനിവാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. എന്താ ഇവിടെ ഉപമ പറഞ്ഞിരിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ജീവസത്ത, നമ്മുടെ ആത്മാവ്, പ്രജ്ഞ, അവബോധം ഒക്കെ ഉണ്ടല്ലോ, ഈ ജീവൻ, അത് കാറ്റ് ഗന്ധത്തിനെ വലിച്ചു കൊണ്ടുപോകുന്നത് പോലെയാണെന്ന്. ഈ ഒരു ശരീരത്തിൽ നിന്ന് ഈ ജീവിത സങ്കല്പങ്ങളെ, അതായത് നമ്മുടെ കർമ്മവാസനകളെ ഒക്കെ ഇങ്ങനെ ആ ജീവനോടൊപ്പം പോവുകയാണ്. ഈ ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ എന്നാ പറഞ്ഞേക്കണേ ആ ഉപമ. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ചിട്ട് മറ്റൊരു തരത്തില് ഉള്ള ശരീരം നമ്മൾ സ്വീകരിക്കുകയാണ് അല്ലേ. നമ്മുടെ ഇച്ഛയും കർമ്മഫലവും ഒക്കെ അനുസരിച്ചാണ് അടുത്ത ഒരു ജന്മം നമുക്ക് കിട്ടുക. അടുത്തത് മനുഷ്യ ജന്മം തന്നെ ആയിക്കൊള്ളണമെന്നില്ല അല്ലേ. ചിലപ്പോ കിട്ടിയേക്കാം, ചിലപ്പോ ശ്രേഷ്ഠമായ ജന്മം കിട്ടിയേക്കാം, ചിലപ്പോഴോ നീചമായിട്ടുള്ള ജന്മാണ് കിട്ടുക അല്ലെ. പുനരഭി ജനനം പുനരഭി മരണം. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും സൂക്ഷ്മ ശരീരമായിട്ട് നശിക്കാതെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ വളരെ ജാഗരൂകരാവണം. നമ്മൾക്ക് ഇത്രയും അമൂല്യമായ ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കണം. പഞ്ചഭൂതാത്മകമായ ശരീരത്തിലേക്ക് ജീവൻ 5 ഇന്ദ്രിയങ്ങളെയും ഈ സൂക്ഷ്മ ശരീരത്തിലെ തന്മാത്രകളെയും ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെയാണ് ഒരു ദേഹം ജനിച്ചു എന്ന് പറയാം. ശരീരം നിശ്ചലമാകുമ്പോൾ ശരീരത്തിൽ നിന്ന് ജീവൻ ഇന്ദ്രിയങ്ങളെ മുഴുവൻ എടുത്തുകൊണ്ടു പോവുക. ഈ ഇന്ദ്രിയങ്ങള് എന്തൊക്കെയാണ് അതാ ഇവിടെ പറയണേ. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായം അനിഷ്ഠായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ജീവസത്ത എന്താ ചെയ്യണേ? ഈ ഓരോ സ്വഭാവ വിശേഷങ്ങളെ കൊണ്ട് അങ്ങനെ അടുത്ത ജന്മം എടുക്കുക. ചിലപ്പോഴോ വരുന്ന ജന്മം പൂച്ചയോ നായോ ഏതാ ശരീരം കിട്ടണേ നമുക്ക് അറിയില്ല. അതിലിരുന്നാലും നമ്മൾക്ക് അത് ആസ്വാദ്യകരമായിട്ട് തോന്നൂട്ടോ ആ സമയത്ത്. അതുപോലെ ഈ വെള്ളം പോലെ വിശുദ്ധാണ് ഈ അവബോധം എന്ന് പറയണത്. അത് ഏതിനോടാണോ ചേരണേ അതിന്റെ കൂടെ അങ്ങ് പോവും, ഒരു ഫ്ലോവിൽ അങ്ങ് പോവും. ഇപ്പൊ അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുമ്പോ അടുത്ത മൃഗം പുല്ല് തിന്നുകൊണ്ടിരിക്കുക, എൻജോയ് ചെയ്തോണ്ടിരിക്കുക അല്ലെ. അടുത്തത് തന്റെ ടേൺ ആണെന്ന് അറിയണില്ല. അതുപോലെ മൂഢന്മാര് മരണം എനിക്കുണ്ടാവില്ല, എനിക്ക് ഈ പറഞ്ഞതൊന്നും ബാധിക്കില്ല, മായാപഹൃതം ആണ്, മനസ്സിലാക്കാനുള്ള കഴിവില്ല. അങ്ങനെയുള്ളവര് ഇങ്ങനെ ജീവിച്ച് വെറുതെ ജീവിച്ച് മരിക്കാൻ വേണ്ടിയിരിക്കും. അപ്പോ അടുത്തത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ അറിവ് നേടിയവര്, ശാസ്ത്രജ്ഞാനം ലഭിച്ചവര്, ഇപ്പൊ നമ്മള് കുറേശ്ശെ പഠിക്കാൻ തുടങ്ങിയല്ലേ. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ മനുഷ്യ ജന്മത്തിന്റെ മൂല്യവും ഈ ഭൗതികതയുടെ നിരർത്ഥകതയും ഒക്കെ കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കി അല്ലെ. അങ്ങനെ ഈ ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം വിട്ടു
പോകുന്നത്. അതുപോലെ ത്രിഗുണങ്ങളുടെ ആകർഷണത്തിൽപ്പെട്ടിട്ട് കർമ്മം ചെയ്തിട്ട് ഇനി അടുത്ത ശരീരം ഏതാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നും മൂഢന്മാർക്ക് അറിയില്ല. അവർക്ക് ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തുറന്നിട്ടില്ല. അങ്ങനെ ജ്ഞാനമുള്ളവർക്ക് മാത്രമാണ് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. ലോക വിഷയങ്ങളുടെ പിറകെ പോകുന്ന ലൗകികനായ ഒരാൾക്ക് ഇതിനെയൊന്നും വേർതിരിച്ച് കാണാൻ സാധിക്കില്ല. ജീവനോട് ബന്ധപ്പെട്ട മനസ്സ് വേറെ എന്ന് ഒരു യോഗിക്ക് മനസ്സിലാവും. പക്ഷെ ഒരു ലൗകികന് അതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ജീവനെയും മനസ്സിനെയും രണ്ടായിട്ട് കാണണം, അല്ലെ? ചിത്തശുദ്ധിയാണ് അതിനൊക്കെ വേണ്ടത്. അതാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. എന്താ പറയണേ? അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും അതിനായിട്ട് യത്നിച്ചുകൊണ്ടിരിക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, അങ്ങനെയുള്ള അതീന്ദ്രിയവാദികൾക്ക് ഇതൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മനോവികാസം പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് അവരെത്ര ശ്രമിച്ചാലും എന്താണ് ഇനി സംഭവിക്കാൻ പോണേ ഒന്നും അറിയാൻ കഴിയില്ല. സമാധി അവസ്ഥയില് എത്തുന്ന യോഗികൾക്ക് ഈ ജീവനും മനസ്സും വേറെ എന്ന് അനുഭവപ്പെടും. പ്രകൃതിയുമായുള്ള ഇന്ദ്രിയ സംയോഗത്തിലൂടെ ജീവന് തോന്നുന്ന ഭ്രമം മാത്രമാണ് ഈ ലോകം എന്നവര് മനസ്സിലാക്കും. ഇവിടെ എപ്പോഴാണോ ഈ ഇന്ദ്രിയ സംയോഗം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കാൻ, അതായത് മനസ്സിനെ പൂർണ്ണമായിട്ട് അതിൽ നിന്നൊക്കെ വിടുവിക്കാൻ സാധിക്കുക, അപ്പോഴാണ് ഈ ചിത്തവൃത്തികൾ ഇല്ലാണ്ടാവുക. ഈ ലോകത്ത് ഒന്നുമില്ല കാണാൻ, അല്ലെ? ജ്ഞാനികള് ഈശ്വരനുമായിട്ട് ഈശ്വരനെ മാത്രം സങ്കല്പിച്ചിട്ടാണ് ജീവിക്കുക. അനുഭവിക്കുന്നതെല്ലാം പരമാത്മാവാകുന്ന ഈ സമുദ്രത്തിൽ വരുന്ന ഈ കുമിളകൾ പോലെ മാത്രാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതല് ആ യോഗി തന്നിലേക്ക് തന്നെ ലയിക്കാനുള്ള സാധനകള് തീവ്രമാക്കാൻ തുടങ്ങും. ഇന്ദ്രിയ സംഗമം നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴ് ഈ പ്രതിബിംബം ഇല്ലാണ്ടാവണം, അല്ലെ? ഈ മായകളൊക്കെ നമ്മളെ വിട്ട് മായാതീതരാവാൻ പറ്റുന്നു നമുക്ക്. ജീവൻ അതിന്റെ ബിംബ രൂപവുമായിട്ട് ലയിക്കുകയാണ് ചെയ്യണത്, അല്ലെ? ശരിക്കും നമ്മൾ ഭഗവത അംശമായതുകൊണ്ട് ഭഗവാനാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളുണ്ട്. ഇപ്പൊ പാല് പശുവാണ് തരുന്നത്. പശു പുല്ലൊക്കെ കഴിച്ചിട്ടാ പാലുണ്ടാവുന്നത്. പുല്ലൊക്കെ മഴ കൊണ്ടാ ഉണ്ടാവുന്നത്. മഴ പിന്നെ സമുദ്രം ഉള്ളത് കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഈ സമുദ്രോ ഭഗവാൻ അല്ലാതെ ആരുമല്ല ഈ സമുദ്രം നിറച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ഏതിന്റെയും അറ്റം തപ്പി പോയാല്, അറ്റത്തേക്ക് അന്വേഷണം പോയാല് ഭഗവാനിലാണ് ചെന്നെത്തുന്നത്. 12 യദാദിത്യഗതം തേജോ ജഗത് ഭാസയദേഖിലം യചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെ വരുന്നവയാണ്. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് മുമ്പ് പറഞ്ഞു. ഇപ്പൊ പറയണു ഈ ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഈ സൂര്യചന്ദ്രന്മാര്, അഗ്നി, വൈദ്യുത് എല്ലാം എല്ലാ തേജസ്സുകൾക്കും ഭഗവാനാണ് ഉറവിടം എന്ന് വീണ്ടും പറഞ്ഞു തരാണ്. പരാപരാത്മനാണ്, അല്ലേ? ഭക്തി അഭിഗമ്യൻ ഭഗവാനെ ആർ കാണുമോ, ചരാചര പ്രേമാഞ്ജനം എഴുതിയ ചക്ഷുസില്ല ഞാൻ. അപ്പോ ഒരു ഷോർട്ട് സ്റ്റോറി പറയാം. സമയം ഉണ്ടാവില്ല എന്നാ പോലും പറയാം. ഒരു അവാർഡ് വിന്നിങ് ഫിലിം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഒരു സ്ഥലത്ത്. അപ്പോ ഒരു ഷോർട്ട് ഫിലിം ആണ്, ഒരു തിയേറ്ററിൽ കാണിക്കുകയാണ്. അപ്പൊ സിനിമ തുടങ്ങി. ഒരു വൈറ്റ് സ്ക്രീൻ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. 4 മിനിറ്റ് കഴിഞ്ഞു, മാറ്റമില്ല. 8 മിനിറ്റ് കഴിഞ്ഞു, മാറ്റമില്ല. വെറും ഒരു വെള്ള സ്ക്രീനാ കാണണേ. അപ്പോൾ 9ാമത്തെ മിനിറ്റില് ക്യാമറ മുകളിലേക്ക് ഫോക്കസ്ഡ് ആയി. അപ്പൊ എന്താ കാണണത്? അതൊരു ഹോസ്പിറ്റലാണ്. ഒരു ഹോസ്പിറ്റലിലെ സെറ്റപ്പാണ് അവിടെ കാണുന്നത്. ക്യാമറ താഴോട്ട് ഫോക്കസ് ചെയ്തു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ബെഡിൽ കിടക്കണു. പാരലൈസ്ഡ് ഫോർ ലൈഫ് ടൈം ആണ്.
ജീവിതകാലം മുഴുവനത്തേക്ക് പാരലൽ എങ്ങനെ എന്താ പറയാ എന്താ തളർന്നു കിടക്കും. ഏഹ് തളർന്നു കിടക്കണം. തളർന്നു പോയി. അങ്ങനെ കൈ കാല് തല ഒന്നും അനക്കാനാവണില്ല. കണ്ണുകൾ മാത്രം ഇടയ്ക്കൊന്ന് തുറന്നടയ്ക്കും. ശൂന്യത മാത്രമേ ഉള്ളൂ. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ലെവലൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. നമുക്ക് 8 മിനിറ്റ് ശൂന്യതയിലേക്ക് നോക്കിയപ്പോഴേക്കും മടുപ്പുളവായി അല്ലേ? ഈശ്വരൻ നമുക്ക് എന്തെല്ലാം തന്നു. അപ്പൊ അതിനൊക്കെ കോടി കോടി നന്ദി ഭഗവാനോട് പറയണം അല്ലെ? മറ്റുള്ള ഓരോ പേരുടെ അവസ്ഥ നമ്മൾ കാണുമ്പോഴാണ് നമ്മളുടെ അവസ്ഥ എത്രയോ ബെറ്റർ ആണ് അല്ലെ? നമ്മള് ലക്ഷം ലക്ഷം ഭാഗ്യങ്ങളോടെ ജനിച്ചിട്ടുള്ള ആളുകളാ നമ്മള്. പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായ ആവിഷ്കാരങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ ഓരോരുത്തരെയും ഭഗവാൻ എത്ര കെയർഫുൾ ആയിട്ടാ അല്ലെ നിലനിർത്തുന്നത്. ഇപ്പോ ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നത് ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഇരുന്നിട്ട് ജഠരാഗ്നിയായിട്ട് മാറുന്നു. ഉള്ളിലേക്ക് എടുക്കുന്ന പ്രാണവായു പുറത്തേക്ക് അപാനവായുവായിട്ട് ചേർന്ന് ശരീരത്തിന് ഉൾക്കൊള്ളാനും പുറന്തള്ളാനും ഒക്കെ സഹായിക്കുന്നത്. അതാണ് 13. ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അങ്ങനെ ഇതിലെന്താ പറഞ്ഞേ? ഭ്രമണപഥത്തില് എല്ലാ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സിനെ ഒക്കെ ഉൾപ്പൂകി നിലനിർത്തുന്നത് ഭഗവാനാണ്. പിന്നെ ചന്ദ്രനായി തീരുന്നതും ഭഗവാനാണ്. ചന്ദ്രന്റെ പ്രകാശമാണ് എല്ലാ സസ്യങ്ങൾക്കൊക്കെ ഔഷധികള് ജീവരസം പകരുന്നത്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പജാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. 4 വിധത്തിലുണ്ട്: കടിച്ച് തിന്നണത്, വിഴുങ്ങണത്, നക്കണത് എന്നൊക്കെ. അപ്പോ ഇതെന്താ പറയണേ? ജഠരാഗ്നി ഉണ്ട് അല്ലേ? നമ്മുടെ വയറ്റിലൊക്കെ ചെല്ലണ ആഹാരം ദഹിപ്പിക്കണത്. അങ്ങനെയുള്ള ദഹനാഗ്നി ഭഗവാനാണ്. അതുപോലെ പ്രാണവായുവിനെ പുറത്തേക്ക് ഉള്ളിലേക്ക് എടുക്കുന്നതും അല്ലെ? അപാനവായുമായിട്ട് ചേർന്നിട്ട് ശരീരത്തിന് ഉൾക്കൊള്ളാനും പുറന്തള്ളാനും ഒക്കെയും സഹായിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ ആ ഇൻകൺസീവബിൾ പൊട്ടൻസി ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാൻ സാധിച്ച ആൾക്കാണ് ഈ ജീവിതത്തിന്റെ, ഈ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിയുന്നത്. അവരാണ് പരമപദപ്രാപ്തിക്കായിട്ടുള്ള യത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഋഷീശ്വരന്മാർ കണ്ടെത്തിയ സത്യാണ് അല്ലെ? ഭഗവാൻ തന്നെ അത് വെളിപ്പെടുത്തി കൊടുത്ത സത്യാണ്. എന്നെ നിലനിർത്തുന്നത് ഭഗവാനാണ് എന്നുള്ള ആ പരമ സത്യം. 15. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും അറിവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഭഗവാനെ എവിടെയാ നമ്മൾ തിരയേണ്ടത് അല്ലെ? ശക്തിയിലൂടെ നാം ലോകത്തെ നോക്കിക്കാണാണ്. എന്നാൽ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ തിരിഞ്ഞൊന്ന് നോക്കി കാണാൻ നമുക്ക് സാധിക്കണം. ഉള്ളിലേക്ക് തിരിയണം അല്ലെ? ഏതൊന്നറിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നും അറിയാനില്ലയോ? അതെല്ലാം വേദങ്ങളിലുണ്ട്. വേദവും വേദാന്തവും എല്ലാം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. വേദാന്ത ഉപനിഷത്ത് തത്വങ്ങള് അതൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കണം. ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തിന് കീഴില് ജ്ഞാനം ആർജിക്കണം അല്ലെ? ജീവശാസ്ത്രപരമായിട്ടുള്ള ഹൃദയമല്ല ഇവിടെ പറയണത്. ഉപരി മനസ്സ് സൂക്ഷ്മമായത്, ഈ ജീവന് ഒന്നും അറിയില്ല. ഹൃദയ ഗുഹ എന്നാ പറയാ. അവിടെ ഇരുന്നു കൊണ്ട് നമ്മെ നിയന്ത്രിക്കണത് അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് എന്ന് അറിയാ. എല്ലാം അറിയേണ്ടത് നമ്മള് ഭഗവാനെയാണ് അറിയേണ്ടത്. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം പൂർണ്ണമായി. നമ്മുടെ ശ്രദ്ധ ഇപ്പൊ പുറത്തേക്കാ അല്ലെ? ഭൗതികതയിൽ എന്താ നടക്കണേ അതൊക്കെ ശ്രദ്ധ ഉള്ളിലേക്ക് തിരിക്കുക. അപ്പോഴാണ് ഭഗവാനെ കാണാൻ പറ്റുക. ഹരേ കൃഷ്ണ. ഇവിടെ കാണുന്ന പ്രകൃതിയും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനാണ്. പുരുഷൻ എന്നാ പറയാ.
ഓരോന്നിനെയും നിലനിർത്തുന്ന ആ ജീവശക്തി അതൊരിക്കലും നശിക്കണില്ല. അതിനെ അക്ഷരപുരുഷൻ എന്നാ വിളിക്കാം. അതാണ് ഇവിടെ 16. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷര ഏവച അക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ രണ്ടു തരം പുരുഷന്മാരുണ്ട് അത്ര. തെറ്റു പറ്റാവുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്കൊക്കെ തെറ്റുപറ്റും. എന്നാലോ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല എന്നാണ്. ദേവന്മാരുടെ ലെവലിലെത്തിയവര് അല്ലെ, അവർക്ക് തെറ്റുപറ്റില്ല. ഇനിയോ 17 എന്താ? ഉത്തമ പുരുഷൻ ആര് എന്നാ പറയണേ. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പോ ഈ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട് പറഞ്ഞു, തെറ്റു പറ്റണവരും പറ്റാത്തവരും. അവരെ കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയണ അവ്യയൻ, ഒരു ചുരുക്കവും ഇല്ല, നാശവും ഇല്ല, കുറയില്ല, ഒരിക്കലും വ്യയം വരില്ല. അങ്ങനെയുള്ള അവ്യയനായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്ന ആളാണ്. അപ്പൊ ഈ അധ്യായത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഉത്തമ പുരുഷൻ അല്ലെ, പുരുഷോത്തമൻ, അതാണ് പ്രപഞ്ച വ്യാപിയായിട്ടുള്ള പരമാത്മാവാണ് ഉത്തമ പുരുഷൻ. ഇപ്പൊ ബദ്ധരും മുക്തരുമായിട്ടുള്ള ജീവാത്മാക്കള് സംഖ്യാതീതരാണ്. അവർക്ക് ഉപരിയാണ് പരമാത്മാവായ പരമപുരുഷൻ എന്നിവിടെ പറയാണ്. നിത്യോ നിത്യാനാം ചേതനാശ്ചേതനാനാം എന്ന് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ മഹാകാശവും ഘടാകാശത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ, കുടത്തിനുള്ളിൽ എന്ന പോലെ ഈ ശരീരമാകുന്ന കുടത്തില് അല്ലെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ജീവൻ, ഓരോന്നിന്റെയും ഉള്ളിലിരിക്കുന്ന അക്ഷരപുരുഷൻ അല്ലെ, നാശമില്ലാത്ത പുരുഷൻ. ഏതൊരു ബിംബത്തിന്റെ പ്രതിബിംബമാണോ ആ ബിംബമാണ് ഉത്തമ പുരുഷൻ എന്ന്. അപ്പോ ഈ ചിത്തവൃത്തികളൊക്കെ ഇല്ലാണ്ടാവുമ്പോ ഈ ജീവാത്മാവെന്ന അതും കൂടെ ഇല്ലാണ്ടാവും, പരമാത്മാവ് മാത്രമാവും. എന്തുകൊണ്ട് ആ പരമാത്മാവിനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു? അതാണ് ഇവിടെ 18ാമത്തെ ശ്ലോകം പറയുന്നത്. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപിചോത്തമ അദോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. എന്തുകൊണ്ടാ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയണേ? ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ഈ ലോകരും വേദങ്ങളും എല്ലാം ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ പുരുഷോത്തമനെ അറിയാൻ എന്താ വേണ്ടത് ഇനി? അതാണ് ഇവിടെ 19 പറയുന്നത്. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഭഗവാനെ അറിയാൻ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് സാധിക്കുക. അത് ഇതുവരെയുള്ള അധ്യായങ്ങളിലൂടെ എപ്പോഴും പറഞ്ഞു തരേണ്ട കാര്യം തന്നെയായിരുന്നു അല്ലെ. ഇപ്പോ ആ ഭഗവാൻ, ആ കൃഷ്ണൻ, ആ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഒരു സംശയവും കൂടാണ്ട് ഉറപ്പുള്ളവര് അവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് അങ്ങനെ ഉറപ്പുള്ളവര് ഏതു നേരവും ഭഗവത് സേവന നിരതരായിരിക്കും എന്ന് പറയാണ്. ഇപ്പൊ ബുദ്ധിക്ക് അതീതനായിട്ടുള്ള എന്നെ അറിയുന്ന യോഗി എന്നെ ഭജിക്കും എന്നാണ്. ഭൗതികതയിൽ നിന്ന് ഒന്നും നേടാനില്ല അല്ലെ. ഈ ലോകത്തോട് വിരക്തി വന്നാല് ഭഗവാനെ അറിയാൻ സാധിക്കും, ഉത്തമ പുരുഷനിൽ ലയിക്കാൻ സാധിക്കും, ഈ ലോകത്തെ അറിയാൻ സാധിക്കും അല്ലെ. എല്ലാം അറിഞ്ഞവനാണ് അങ്ങനെയുള്ള ഒരു വ്യക്തി. ഡയലോഗം ഞാൻ ഭഗവാനോട് പറയാൻ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. വേദജ്ഞാനം, അതാണ് ശ്രുതി എന്ന് പറയാ, കേട്ടറിയേണ്ടത് എന്നാണ്. കൃഷ്ണനിൽ നിന്നും ഭഗവത് പ്രതിനിധികളായിട്ടുള്ള പ്രാമാണികരിൽ നിന്നും കേട്ടറിയേണ്ട വേദ സന്ദേശമൊക്കെ അറിയേണ്ടത്. അപ്പോ
ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുക. അങ്ങനെ കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയവന് ആ പരമസത്യം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും പിന്നെ ആവശ്യമില്ല എന്നാണ് വൈഷ്ണവ പരമ്പര പോലും പറഞ്ഞിട്ടുള്ളത്. 20ാമത്തെ ശ്ലോകം ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാദ് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, അനഘ എന്നാ വിളിക്കണേ, പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അവനവനെ അറിയുമ്പോൾ കൃതകൃത്യതയായി. അല്ലേ, ഞാൻ ആരാണ് എന്ന് സ്വയം അനുഭവിക്കാതെ ഈശ്വരനെ അറിയില്ല, പറഞ്ഞതുകൊണ്ടൊന്നും അറിയില്ല. ഉള്ളിലും ഈ പ്രപഞ്ചത്തിലും ആ പരമാത്മ ദർശനം പിന്നെ നമുക്ക് ഉണ്ടാവും. അപ്പൊ മനുഷ്യർക്ക് മരണവേളയും സന്തുഷ്ടരാകാൻ സാധിക്കാത്തത് ചെയ്യേണ്ടത് ചെയ്യാതെ പോയതിനാലാണ്. ഈ ജീവിതകാലത്തില് അല്ലെ, ജീവിത യാത്രയില് നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് മരിച്ചു പോകാൻ ഒരു സംതൃപ്തി ഉണ്ടാവാത്തത്. സാധന തുടങ്ങി ഈ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. അല്ലെ, ഇപ്പൊ അനഘ എന്നാ പറയണേ, പാപമില്ലാത്തവനാണ് അർജുനൻ. പാപപ്രതികരണങ്ങളിൽ നിന്ന് വിമുക്തനായി കഴിഞ്ഞാൽ മാത്രമാണ് ഒരാൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ വൈരാഗ്യം കൊണ്ട് നാം ഉണ്ടാക്കിയെടുത്ത ഈ വൃക്ഷം ഛേദിച്ചു കളയണം. അല്ലെ, എല്ലാവരും ഈ ലോകത്തിലേക്കാ നോക്കണത്, എന്നെ അറിയുന്നില്ല എന്നാ ഭഗവാൻ പറയണത്. അല്ലെ, ഭഗവാനെയാണ് അറിയേണ്ടത്. ഈ ഭൗതികത അത് സ്ഥിരമായിട്ടുള്ളതല്ല. ആധ്യാത്മികത ലഭിച്ചില്ലെങ്കിൽ പുനർജന്മമാണ്. അല്ലെ, വേദാന്ത സാരം മനസ്സിലാക്കണം. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്? അല്ലെ, ഭക്ത്യാ മാം അഭിജാനാതി. എങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയാം? ഭക്തി കൊണ്ട് തന്നെ അറിയുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് L2 എന്റെ ലാസ്റ്റ് ക്ലാസ് ആണ്. അടുത്ത ദിവസം മുതല് നിങ്ങള് വേറെ ക്ലാസ്സിലായിരിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ് ആരാ മാതാജി എവിടെ പോവാ? ഞാന് ഭക്തി ശാസ്ത്രിയുടെ ക്ലാസ് എനിക്ക് നാളെ മൺഡേ മുതൽ ഞങ്ങളെയൊക്കെ കളഞ്ഞിട്ട് പോകുന്ന ഭക്തി ശാസ്ത്രിയിലേക്ക് നിങ്ങൾ എത്തുമ്പോ ഞാൻ ഉണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പോള് എനിക്ക് മാതാജിയുടെ ക്ലാസ്സിന് ലാസ്റ്റിലേ കയറാൻ പറ്റുള്ളൂ. ഇന്ന് എനിക്ക് കല്യാണമാണ് കേട്ടോ, 2-3 ദിവസത്തേക്ക്. അതെയോ? നാളെ ക്ലാസ് ഉണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് ഒരു സമയമാറ്റം നിങ്ങള് അനുവദനീയമാണോ? ഒരു എന്താ മാതാജി അങ്ങനെ ചോദിച്ചേ? മാതാജി വരുമോ? ഇല്ല 8:30 എടുക്കാം. 8:30 ആക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്? 8:30 ക്ലാസ് അതെ, ആ ക്ലാസ്സിലേക്ക് മെർജ് ചെയ്യാനാണ് ഉദ്ദേശിക്കണേ നിങ്ങള്. ആ സമയം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുമോ? എനിക്ക് 7:30 തന്നെ പറ്റത്തുള്ളൂ. 8 മണിയായാ പറ്റുമോ? 8 മണി തൊട്ട് 9 മണി വരെ എപ്പോഴും? അത് കുഴപ്പമില്ല മാതാജി. 8 മണി തൊട്ട് 9 വരെ എല്ലാവർക്കും സ്യൂട്ടബിൾ ആണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമുക്കൊന്ന് ചിന്തിക്കണം. ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കൂ, അതിനുശേഷം ഒന്നും കൂടെ പറയണേ. എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല കേട്ടോ, ഒന്ന് പറയണേ എനിക്കൂടെ എഴുതാനായിട്ട്. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്ത്? വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താ? ഒരു കാര്യം പറഞ്ഞിട്ടെ മാതാജി, ഈ ക്വസ്റ്റ്യനുകളെല്ലാം ലെവൽ 1-ലെ ക്വസ്റ്റ്യൻ സെയിം ആണ്. സെയിം ക്വസ്റ്റ്യൻ ആണ്. ലെവൽ 1-ലെ ചെയ്തവരെല്ലാം ആ സെയിം ആൻസർ ആണ്. അതാണോ? ആ സെയിം ക്വസ്റ്റ്യൻസാ തന്നിക്കണേ? അതെ. അയ്യോ, അത് തെറ്റിയിട്ടാണോ ഇനി? അല്ല മാതാജി, ഇന്നത്തെ ഒന്ന് പറയട്ടെ, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അറിയാൻ പറ്റുമല്ലോ. എനിക്കിത് എഴുതാൻ പറ്റിയില്ല കേട്ടോ ഇന്ന്. പരീക്ഷ എഴുതാത്തവർക്ക് തിങ്കളാഴ്ച 3 മണിക്ക് പരീക്ഷ എഴുതാം. അതല്ല മാതാജി, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഒന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല. കല്യാണം ആയതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് കല്യാണമാണ്. അതിന് എഴുതിയൊരു വായിക്കുമ്പോ അത് നോട്ട് ചെയ്യൂ.
ആ ഓക്കെ. അത് ഞാൻ ഇട്ട് തരാം. ഇട്ട് തരുമോ? ഓ എന്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ഇട്ട് തരാൻ പറ്റുമോ എന്താ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ? ആ ഇന്നലത്തെ മാതാജി ഇന്നലത്തെ ഇന്നത്തെ എനിക്ക് മൊത്തം എഴുതിയെടുക്കാൻ പറ്റില്ല, പറയൂ. 2-3 ദിവസത്തേക്ക് തിരക്കാണ്. മാതാജി പറഞ്ഞല്ലോ ഭക്തിശാസ്ത്രിയുടെ ലെവൽ അതിലേക്ക് എപ്പോഴാ എത്തുക? അതിലേക്ക് നിങ്ങൾ വരണത് ഇപ്പൊ ലെവൽ 2 കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടാവും. ഭക്തിയെ കുറിച്ച് കുറച്ചുകൂടെ കൂടുതൽ കൃഷ്ണാവബോധം ഒരു വഴികാട്ടി എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. 2 ആഴ്ച. അത് അത് 2 എക്സാം ആഴ്ച ഉണ്ടാവില്ല, പരീക്ഷ ഉണ്ടാവില്ല. 2 ആഴ്ച. 2 ആഴ്ച, 1 ആഴ്ച, 2 ആഴ്ച കൊണ്ട് തീരും. അതിന് ആ. എക്സാം ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ L3 പോകും നിങ്ങള്. ആ ലെവൽ 3 അതിൽ 3 അഡീഷണൽ ബുക്സ് ആണ് പഠിക്കുക. 3 എണ്ണം. ഭക്തി രസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഉപദേശാമൃതം, അങ്ങനെയുള്ള 3 പുസ്തകങ്ങൾ പഠിച്ച് പിന്നെ L4 ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പൊ. എനിക്കറിയില്ല കേട്ടാ. ബുക്ക് നമ്മൾ എവിടെ നിന്ന് വാങ്ങും? അതൊക്കെ ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. ഇസ്കോൺ സ്റ്റോറുകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഭക്തിശാസ്ത്രിയിലാണ് ഭഗവത്ഗീത വീണ്ടും പഠിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം അവിടെ വെച്ച്. കാണാം. അപ്പൊ ഇനി മാതാജിക്ക് ക്ലാസ്സിന് വിഷമമില്ലേ ഞങ്ങളെ വിട്ടു പോണോണ്ട്? 8 മണിക്ക് ക്ലാസ് നടത്തുള്ളൂ. ഇപ്പൊ ഇനി എന്താ ചെയ്യാ? ഇപ്പൊ അവർക്ക് ഇപ്പൊ ടീച്ചർ വേണ്ടേ? അവർക്ക് പഠിപ്പിക്കണ്ടേ? അല്ല മാതാജി, ഇനിയിപ്പോ ആ. ക്ലാസ് 8 മിനിറ്റ് കാണത്തുള്ളൂ. 7 മണിക്ക് 7:30 കാണത്തില്ലേ? 7:30 ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ 2 ടീച്ചറെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റണില്ല. ആ കുഴപ്പമില്ല മാതാജി, എനിക്ക് 8 മുതൽ അങ്ങനെ മതി. ആ. നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണമല്ലേ. എനിക്ക് 8 ആയാലും കുഴപ്പമില്ല എനിക്ക്. അതെ, അത് നമുക്ക് മണിഭൂഷിത മാതാജി